കോവിഡ് പശ്ചാത്തലത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും വീട്ടിലിരിക്കേണ്ട നിലവിലെ അവസ്ഥ ഇനിയും ഏറെ നീളുമെന്ന് കരുതുന്നില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കുട്ടികളെ സ്കൂളിൽ വിടാതെ പഠിപ്പിക്കേണ്ട സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ. അധികം വൈകാതെ ഇതിന് മാറ്റമുണ്ടാവുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ബഹുമുഖ പ്രതിഭകളായ അധ്യാപകരെ ദേശീയ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി കേരള കൗമുദിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്ന ചടങ്ങ് കൊല്ലം എസ് എൻ വനിതാ കോളേജിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സേവന മേഖലയിലെ മില്യൺ കണക്കിന് ഡോളർ വരുമാനമുള്ള വിഭാഗമായി ആഗോളതലത്തിൽ വിദ്യാഭ്യാസ മേഖല മാറി. ഡ്രൈവറില്ലാതെ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയതുപോലെ കോവിഡ് മഹാമാരിയെ തുടർന്ന് കുട്ടികളില്ലാതെ സ്കൂളുകൾ ഓൺലൈനിൽ പ്രവർത്തിക്കുന്നു. സാമാന്യ ജീവിതത്തിൽ ഉത്തമ പൌരന്മാരെ കെട്ടിപ്പടുക്കുന്നതിൽ അധ്യാപകർക്കും സ്കൂൾ കോളേജ് ക്യാമ്പസുകൾക്കും ഗണ്യമായ പങ്കുണ്ട്. അധ്യാപകരുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന അറിവും അനുഭവ സമ്പത്തും ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകില്ല. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ ഓൺലൈൻ വിദ്യാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന 14% കുട്ടികൾക്കും കണ്ണിന് മങ്ങൽ, കഴുത്തുവേദന തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. കുട്ടികളും അധ്യാപകരും ക്ലാസ് മുറികളിലെത്താൻ അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ബാലഗോപാൽ പറഞ്ഞു. അറിവിന്റെ വ്യവസായം, അറിവ് ഒരു വ്യവസായമാക്കി കൊണ്ടുവരുന്നതിന്റെ പുതിയ തരത്തിലുള്ള കാര്യങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും ഉള്ള ബന്ധം പോലെ ആയിരിക്കില്ല സമീപഭാവിയിൽ എന്ന നിലയിലാണ് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ പഠിക്കുന്നതിന് പഠിപ്പിക്കേണ്ട നിർബന്ധിതമായ സാഹചര്യത്തിൽ ഉണ്ടാവുന്ന കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയുള്ള പഠന റിപ്പോർട്ട്. ഇപ്പോഴാണെങ്കിൽ ഞാൻ പറയാം, ഒന്നാം ക്ലാസ് ഞങ്ങൾക്ക് ധാരാളം മൊബൈൽ പ്രധാനപ്പെട്ട ഞങ്ങൾക്ക് ഫോൺ വരും, കൊച്ചുകുട്ടികളെ വിളിക്കുന്നത് അമ്മമാർ പറഞ്ഞിട്ടൊക്കെയായിരിക്കും, നേരെ വിളിച്ചിട്ട് ഫോണില്ല ഇതല്ല. ഇതിന് കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി അവർ പഠന റിപ്പോർട്ട്. 14% കുട്ടികൾക്ക് കണ്ണിന് മങ്ങൽ എപ്പോഴും ചെയ്തു നോക്കി. കുട്ടികൾ പഠിക്കാൻ പറയുമ്പോൾ പഠിക്കുന്ന കാര്യം മാത്രമല്ല, പിന്നെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും സിനിമയും കാണാവുന്ന അത്രയും കണ്ടുകൊണ്ടിരിക്കും, കണ്ണിന് മങ്ങൽ വരുന്നു. അതുപോലെ അവർക്ക് സ്പോണ്ടോസിസ് പോലെ, സ്പോണ്ടോസിസ് എന്ന് പറയാവുന്ന കുട്ടികൾക്ക് കഴുത്തിലും ശരീരത്തിലും വേദന വരുന്നു, അതിനൊക്കെ ഉപരി ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ള കുട്ടികളുമായിട്ടുള്ള ഒരുമിച്ച് ചേരാനും കളിക്കാനും കളിക്കളത്തിപ്പാനും ഒന്നുമുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അധ്യാപക സമൂഹത്തിനാകെ ഈ എല്ലാ ആദരവും അഭിനന്ദനവും പിന്തുണയും അവർക്ക് എല്ലാ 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 തരത്തിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കാനുള്ള ദിവസമാണെന്ന്, ഈ ദിവസം മാത്രമല്ല നമ്മുടെ ദിവസം സ്ഥിരമായി ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ നല്ല പരിപാടി സംഘടിപ്പിച്ച കേരളകൗമുദിയെ ഗുണിതനെ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ അധ്യാപകരെയും ബഹുമാനായ ഗുരുക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷത്തിന്റെ കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം. കേരളകൗമുദി റെസിഡന്റ് എഡിറ്ററും കൊല്ലം യൂണിറ്റ് ചീഫുമായ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. SSLC പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കേരളകൗമുദി ഏജന്റുമാരുടെ മക്കൾക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. രക്ഷകർത്താക്കളുൾപ്പെടെ വീട്ടിലിരുന്ന് ഒരു ഘട്ടത്തിൽ ചിന്തിച്ചത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്ന് ചിന്തിച്ച രക്ഷകർത്താക്കൾക്ക് മുമ്പിൽ ഒരു വാതിൽ തുറന്നു കൊടുത്തത് കേരളത്തിൽ. രണ്ട് കൈ നീട്ടിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഓൺലൈൻ വിദ്യാഭ്യാസം നടത്തിയെടുക്കുവാൻ ഗവൺമെന്റ് നടപടികൾ ആരംഭിച്ചത്. ഒരു ഘട്ടത്തിൽ ആ രക്ഷകർത്താക്കളുടെ ചിന്ത നാളെ എന്റെ കുഞ്ഞെന്തായി തീരും എന്ന് ചിന്തിച്ചപ്പോൾ ഒന്നും ആകില്ല എന്ന് ചിന്തിച്ചിരുന്ന ആ രക്ഷകർത്താക്കൾക്കാണ് ഒരു കൈത്താങ്ങ് ഗവൺമെന്റ്. ഇന്ന് നമുക്കറിയാം എല്ലാവർക്കും വേണം പഠിക്കുവാനുള്ള സംവിധാനങ്ങളൊന്നുമില്ലെങ്കിലും ഓൺലൈൻ സംവിധാനത്തിൽ നമുക്ക് കയറി പറ്റണമെങ്കിൽ അത്യാവശ്യം ഒരു ഫോൺ, ഒരു സെൽഫോൺ വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വേണ്ടി വരും. എം നൌഷാദ് MLA, DCC പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് എന്നിവർ സംസാരിച്ചു. ഇവിടെ അവാർഡ് വാങ്ങാൻ എല്ലാ വിഷയങ്ങൾക്കും എം പ്ലസ് കിട്ടിയ പത്ര വിതരണക്കാരുടെ അഭിമാനമല്ലേ? അത് ഏറ്റുവാങ്ങുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വികാരമുണ്ട്, എന്നെ അംഗീകരിച്ചിരിക്കുന്നു, എനിക്ക് അവാർഡ് തരുന്നു. അത് ആരാണ്? മന്ത്രിമാർ. ജനാധിപത്യത്തിൽ മന്ത്രിമാർക്കായ ഒരു വലിയ സ്ഥാനമുണ്ട്, ജനങ്ങൾ അംഗീകരിച്ചു നൽകുന്ന സ്ഥാനം. അവരുടെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങുക എന്ന് പറഞ്ഞാൽ എത്ര മഹത്തരമാണ്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.